നിങ്ങൾ എല്ലാരും കൂടി എന്റെ ജീവിതം ഇല്ലാണ്ടാക്കിയത്. நஜீப், உங்களோட மனக்கஷ்டம் எனக்கு புரியுது. விடுங்க, எனக்கு உங்களோட கொஞ்சம் பேசணும். வாங்க வா நஜீப், உங்ககிட்ட கொஞ்சம் பேசணும். நான் என்ன சொல்றேன்னா, നിക്കൊന്നും കേക്കണ്ട. நான் சொல்றது கொஞ்சம் கேளு நஜீப். സാവിത്രി, അത് വന്ന് ഈ ചെറ്റത്തരത്തിന് കൂട്ടുന്നതിന് തനിക്കെന്ത് കിട്ടി? സിനിമ മോഹിച്ചു വന്നതല്ല ഞാൻ, ഗതികേട് കൊണ്ടുവന്ന് പെട്ടുപോയതാ. ഇതും കൂടെ കഴിഞ്ഞപ്പോ പിന്നെ മരണം മാത്രമായിരുന്നു എന്റെ മുന്നിൽ. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ ആരെയെങ്കിലും നേരിട്ടൊന്ന് കാണണമെന്ന് തോന്നി. ഞാനൊരു പെണ്ണാണെന്നുള്ള ഔദാര്യമെങ്കിലും നിങ്ങൾക്ക് എനിക്ക് തന്നോടായിരുന്നു. சாவித்ரி ப்ளீஸ், நான் சொல்றது கொஞ்சம் பொறுமையா கேளுமா. இப்படி எல்லாம் நடந்துரும்னு நான் நினைச்சு கூட பார்க்கவே இல்லை. என்ன பொறுத்த வரைக்கும் நான் வெறும் ப்ரொடக்ஷன் வேலை பார்க்கறவன் தான். வேணும்னு எனக்கு உங்களை அது இதுன்னு சொல்லி அனுப்பலாம். ஆனா இந்த நிலைமை என்னன்னு எனக்கு நல்லாவே தெரியும். പക്ഷെ എന്റെ അവസ്ഥയെ കുറിച്ച് താൻ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? கொஞ்சம் பேச விடு. சார் டீ. உங்க பிரச்சனை எவ்வளவு பெருசுன்னு எனக்கு புரியுது. ஆனா நீங்க மட்டும் இல்ல, எவ்வளவு பேர் நடிக்கணும், சூப்பர் ஸ்டார் ஆனோம் நினைச்சு எத்தனை பேர் இந்த கோடம்பாக்கம், வடபழனி, அங்க இங்க டேரோ போட்டு அலைஞ்சிட்டு இருக்கு. 100 பேர், 100,000 பேர். ஆனா அதுல இருந்து 1-2 பேர் மட்டும்தான் ஏறி போனவங்க. நஜீப், இதா ஐயா சினிமா. வெளியில இருந்து பார்த்தா சினிமா ரொம்ப கலர்ஃபுல்லா இருக்கும். ஆனா இங்க வந்தவங்களுக்கு மட்டும்தான் தெரியும் அந்த கலர் என்னன்னு. அது தெரிஞ்சவன் தானா? என்ன மாதிரி நிறைய பேர் இருக்காங்க. நடிகன் ஆவணுங்கிற ஆசையிலே நானும் முதல்ல இங்க வந்தேன். நான் மட்டும் இல்ல, நீங்க சினிமாவில பாக்குற மெஸ், ஜூனியர் ஆர்டிஸ்ட், அது இதுன்னு வேலை பாக்குற எல்லாரும் அப்படித்தான். முடிஞ்சா நடிகர் ஆகணும், இல்லைன்னா பெரிய டைரக்டர் ஆகணும். ஆனா எல்லாராலும் அப்படி சாதிக்க முடியாது. இருந்தாலும் அவங்க யாரும் திரும்பி போகாம இங்கே ஏதாவது சின்ன சின்ன வேலை பார்த்து இங்கே இருந்துட்டு இருக்காங்க. അതാ സിനിമയുടെ ഒരു മാജിക്. അറിയേണ്ടത് ആ ഒരു സിനിമയെ കുറിച്ച് മാത്ര. ചെയ്യാത്ത കാര്യങ്ങളാണ് ഞാൻ ആ സിനിമയിൽ കണ്ടത്. അതിനുള്ള മറുപടി ഇപ്പൊ പറഞ്ഞാ മതി. അന്നേക്ക് പടത്തോടെ പ്രിവ്യൂ നടന്നതാണ്. இந்த படத்துக்கெல்லாம் திയേറ്ററിലെ ഒരു പൈസ കൂടെ കളക്ഷൻ വരാത്താ. സാറേ, എങ്ങനെയെങ്കിലും ഇതൊന്ന് എടുത്ത് സഹായിക്കണം. എൻ്റെ ആദ്യത്തെ പടം കഴിഞ്ഞ് മുഴുക്കടത്തില്ല. ഇതൊന്നും ഇറക്കാനായിട്ട് വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാ. ഇതെടുത്താ നാനും മുഴു കടത്തിലാവും. ഒരു നിമിഷം വാങ്ങ. എന്താ വാ. இந்த படத்துல ஒரே ஒரு பிளஸ் அந்த பொண்ணு தான். செம்ம காட்டையாவா ஒண்ணு செய்யலாம். படத்துல பிட்டு போடலாம். புரியலையா? யோ, சினிமாவில் உங்களோட ஜாஸ்தி எக்ஸ்பீரியன்ஸ் எனக்கு இருக்கு. இங்க சென்டிமெண்ட்ஸ் எல்லாம் ஸ்கிரீன்ல மட்டும்தான். நான் என்ன சொல்றேன்னா, படத்துல அங்க இங்க நல்ல ஜம்பா பிட்டு போட்டு அதுல உங்க பேர்லாம் மாத்தி ஃப்ரெஷ்ஷா ஒரு ஏ சர்டிபிகேட் படமா ரிலீஸ் பண்ணலாம். உங்களுக்கு வந்து டபுள் ப்ராஃபிட் கிடைக்கும். ஐயோ, அப்ப அதுல அபிநயிச்சு பிள்ளைரோ? யோ போயா, புது பசங்க தானே, காசெல்லாம் செட்டில் பண்ணி எக்ரிமெண்ட் வச்சிருக்கல. அதுக்கப்புறம் என்ன தம்பி, உங்களுக்கு உன்னோட பைசா திருப்பி கிடக்கணும்னா நான் சொன்ன மாதிரி செய், இல்ல நான் விட்டுடு. தம்பி, நான் முதல்ல சொல்லலையா, சினிமாவில் சென்டிமெண்ட்ஸ் எல்லாம் ஸ்கிரீன்ல மட்டும்தான். அதுக்கப்புறம் கொஞ்சம் பிட் ஷூட் பண்ணி இன்பிட்வீன் அங்கே எங்கே போட்டாங்க. ரிலீஸுக்கு அப்புறம் தான் டைரக்டர் இந்த விஷயம் எங்கிட்டையும் சொன்னது. சினிமாவில் வந்து இது ஒரு புது விஷயம் கிடையாது. இங்கே இங்கே நல்லவங்களும் இருக்காங்க, கெட்டவங்களும் இருக்காங்க. முடிஞ்சது முடிஞ்சு போச்சு. புது வசந்தம் வந்து ஹிட்டு. இனிமே உங்களுக்கு இந்த மாதிரி படம் தான் கிடைக்கும்.
என்ன வேணும்னு கொஞ்சம் யோசிச்சு பாருங்க. இந்த கலர்ல நிக்கணுமா இல்ல திரும்பி போகணுமா? ഈ എന്തായി പറഞ്ഞു പറഞ്ഞത്? இல்லை, ஒரு ஒரு படம் வந்திருக்கு. விட்டு படம் தான். ஆனா கேட்கிற காசு கிடைக்கும். തോന്നിയാസം പറയരുത്. ഇങ്ങനത്തെ സിനിമയിൽ അഭിനയിക്കാനല്ല ഞാൻ മദ്രാസിലേക്ക് വണ്ടി കയറിയത്. ഈ ഇങ്ങനെ ഒരു 100 കൂട്ടുന്നുണ്ടാവും, പക്ഷെ ഇന്നെ അതിന് കിട്ടൂല. എന്ത് കിട്ടും? കാശ് എത്ര കിട്ടും? சாவித்ரி, ஒரு சின்ன விஷயம். உங்க படம் வந்து இங்கேயும் சூப்பர் ஹிட் ஆனதுனால ஒரு சின்ன ப்ராப்ளம். உங்களை மாதிரி ஒரு ஆர்டிஸ்டுக்கு வீடு கிடைக்கிறது கொஞ்சம் கஷ்டம். ஆம்பளை இருந்த பிரச்சனை இல்லை, ஆனா ஒரு தனி பொம்பளை வந்து, அதனால நான் ஒரு சின்ன பொய் சொல்லி நம்ம விருகம்பாக்கத்தில் ஒரு ஃபிளாட் ரெடி பண்ணிருக்கு. ஆனா நீ அங்க நிஷாவல்ல, ரஹானா பீகம். அங்க பரத போட்டு தான் போனோம். சார், உங்களை கூப்பிடுறாங்க. നമസ്കാരം സർ. ആ. എൻ്റെ പേര് നജീബ്. സാറ് പുതുമങ്ങൾ വെച്ച് മലയാളത്തിലൊരു സിനിമ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു വന്നതാ. ഫോട്ടോസാണ് സർ. താൻ പുതുമുഖാണോ? അതെ സർ. മുമ്പ് സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല? ഇല്ല സർ. പുതുവസന്തത്തിൽ നിഷയുടെ കൂടെ അഭിനയിച്ചത് നീയല്ലേ? എടാ ചെറുക്ക, 10-21 വർഷമായി ഞാൻ ഈ പണി തുടങ്ങിയിട്ട്. എനിക്കിട്ട് തന്നെ ഉണ്ടാക്കാൻ വരില്ലേ? ആ, കണ്ട ഊള പടത്തിലൊക്കെ അഭിനയിച്ചിട്ട് അവൻ എന്റെ പടത്തിലെ നായകനാവാൻ വന്നിരിക്കുന്നു. ആ, നിങ്ങൾ മലയാളി ഫാമിലി ആണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ സമ്മതിച്ചത്. കഴിഞ്ഞ തവണ കുറച്ച് ബാച്ചിലർ പാർട്ടിക്ക് വീട് കൊടുത്തു. ആ ലംബോദരന്മാർ 2 മാസത്തെ വാടക തന്നില്ലെന്ന് മാത്രമല്ല, ഫാനും ബൾബും ക്ലോസറ്റും ഒക്കെ അടിച്ചോണ്ട് പോയി. നിങ്ങൾ കേരളത്തിൽ എവിടെയാണെന്ന് പറഞ്ഞത്? അത് വന്ന് പാലക്കാട്. വരൂ, വന്നോളൂ വന്നോളൂ. ഞാനൊരു ചങ്ങനാശ്ശേരിക്കാരനാ. പിന്നെ കെട്ടിയതൊരു തമിഴത്തി ആയതുകൊണ്ട് ഇങ്ങനെ ഒരു സെറ്റപ്പ് ഒത്ത് കിട്ടി. പക്ഷെ സ്ത്രീധനൊന്നും അല്ല കേട്ടോ. അമ്മായി പിന്നെ ഒരു കൊച്ചു സന്തോഷം. ഏത്? നോക്കൂ, ഇത്ര വിശാലമായ ഇടം. അല്ല, ഇവരുടെ ഹസ്ബൻഡ് എവിടെയാന്നാ പറഞ്ഞ? ഷാർജാവിലെ ഒരു പെരിയ കമ്പനിയിൽ വേല പാക്കറാറ്. ഓഹോ, ഷാർജയിലാന്നോ? ആമാ. വന്നോളൂ. அந்த சைடுல பால்கனி இருக்குமா? പിന്നെ 2 സൈഡ്സ് ബാൽക്കണി ഉണ്ട്. നോക്കിക്കോളൂ, എല്ലാം നല്ല വിശാലമായ മുറികളാണ്. കിച്ചനുണ്ട്, ഹാളുണ്ട്, ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡാ. പക്ഷേ 1-ാം തീയതി കൃത്യമായിട്ട് എൻ്റെ അക്കൗണ്ടിൽ വാടക വന്നിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ തെറ്റും. അതൊന്നും പ്രശ്നമില്ല സാർ, രണ്ടെല്ലാം உங்களுக்கு കറക്റ്റാ കിടക്കും. അത് മതി. വന്നോളൂ. പിന്നെ വേറെ ചുറ്റിക്കളിയൊന്നുമില്ലല്ലോ? എന്നാ സാർ നീങ്ക കറക്റ്റാ இருக்குன்னு பாருங்க. അല്ല, ചുറ്റിക്കളി വല്ലതും ഉണ്ടെങ്കിൽ ഒറ്റ നോട്ടത്തിൽ ഞാൻ പിടിച്ചേനെ. അവിടെ കണ്ണു കണ്ടാ അറിയാം അയ്യോ പാവന്ന്. സാർ നീങ്ക ഇങ്ങ എങ്ക തങ്ങി இருக்கு? വത്സരവാക്കം. ഓ, അങ്ങയാ. നിങ്ങൾ എനിക്കിട്ട പേര് നന്നായിട്ടുണ്ട്, റഹാന ബീഗം. ഇനി കുറച്ചു കാലം ഈ പുതിയ വേഷം. வேற வழி இல்லை சாவித்ரி, அந்த ஆளை பார்க்கலையா? நீங்க யாருன்னு தெரிஞ்சு போச்சா பிரச்சனை தான். அவங்க வந்து கப்பல்ல வேலை பார்த்துட்டு இருக்கு, அதனால 6 மாசம் முழுங்க கடல்ல தான் இருக்கும். இங்க வரவே வராது. அட்லீஸ்ட் அவ்வளவு நாள் உங்களுக்கு தொந்தரவு வராது. நஜீபோ பாவம்,
அந்த பையன் அந்த தினம் முழுசா டைரக்டர் ப்ரொடியூசர் ஆபீஸ்லயும் வீட்லயும் சான்ஸ் கேட்டு சுத்திட்டே இருக்கு. நைட் வந்து எங்க ஆபீஸ்ல தான் படிக்கிறது. அவனும் சின்னதா ஒரு வீடு பார்க்க சொல்லியிருக்கு. எவ்வளவு சின்னதானாலும் அட்வான்ஸ் பெருசு தானே. 3 நேரம் சாப்பிடுறதே அவனுக்கு கஷ்டம். അവൻ എപ്പോഴും അഡ്വാൻസ് കൊടുപ്പേ? അയാൾക്ക് വിരോധമില്ലെങ്കിൽ എന്റെ ഫ്ലാറ്റിൽ വന്ന് താമസിച്ചോളാൻ പറ. ഓ ഇനി അയക്ക് നാണക്കേടായിരിക്കോ അവിടെ വന്ന് താമസിക്കാൻ? അതല്ല അല്ലേ, റഹാന ബീഗത്തിന്റെ ഷാജയിലുള്ള ഭർത്താവ് നാട്ടിലെത്തി എന്ന് പറഞ്ഞാ പോരെ? പിന്നെ പർദ്ദ പറഞ്ഞോ അവനോടും കൂടെ തുന്നാൻ പറഞ്ഞു. കുറച്ചു ദിവസം കൂടെ പട്ടിണി കിടന്നാല് ഞാൻ പോകുന്ന വഴിയിൽ അവനും വന്നോളൂ. വാ. ആരുമില്ലവിടെ, ഇറങ്ങി വാടി. വിടടാ. എനിക്ക് 2 വർത്തമാനം പറയണം. ഓ അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നല്ലേ. നീ അവളെ കൊണ്ടുപോയി വിട്ടോടി കൊരങ്ങേ. ഗോപി, ഇവിടെ കിടന്ന് ബഹളം വെക്കണ്ട. ഞാൻ ഒച്ച വെച്ച ആളെ കൂട്ടും. നീ ആളെ കൂട്ടടി. എനിക്ക് പറയാനുണ്ട് അവരോട്. നല്ല പൂവമ്പഴം പോലുള്ള എന്റെ മോളെ പാട്ട് ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് കൂടെ കൊണ്ട് നടന്ന് കണ്ട അലമ്പ് പടങ്ങളിലൊക്കെ അഭിനയിപ്പിച്ചപ്പോ തൃപ്തിയായില്ലടി നിനക്ക്? ഞാൻ ആരാന്ന് നിനക്ക് അറിയില്ലടി. കാണിച്ചടി നിനക്ക്, കാണിച്ചു തരാം. ഞാൻ മര്യാദക്ക് അവളെ കെട്ടിച്ചു വിടാൻ പോയപ്പോഴാണ് അവളുടെ ഒടുക്കത്തൊരു സിനിമ. ഒരു കാലത്ത് നീ നന്നാവലടി. പാവായിരുന്നു എന്റെ മോള്. ഇവളൊരുത്തിയാണ് അവളെ നശിപ്പിച്ചത്. ഒരു ടീച്ചർ. വിട്ടള ഗോവിന്ദ. അവിടെ